ആ ഒരു വീടിൻ്റെ സ്ട്രക്ചറിൻ്റെ ബേസിക് പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ വരുന്നതായിട്ടുള്ള എല്ലാ ലോഡുകളും ഭൂമിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാന്നുള്ളതാണ്. നമ്മളിപ്പോൾ കുറച്ചുകൂടെയും ചെളിയൊക്കെ ഉള്ള ഒരു ഭാഗമാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ പൈലിങ്ങിലേക്ക് പോകേണ്ടി വരും. ഒരു വീടിനാണെങ്കിൽ പോലും ചിലപ്പോൾ പൈലിംഗ് വേണ്ടി വരുന്ന സിറ്റുവേഷൻ വരും. ചിലയിടത്ത് ഇതൊന്നും വേണ്ട, കുറച്ച് കരിങ്കല്ല് മാത്രം പെറുക്കി വെച്ച് കഴിഞ്ഞാൽ ഫൗണ്ടേഷൻ്റെ പർപ്പസ് അവിടെ മീറ്റ് ചെയ്യും. അങ്ങനെ പവൻ നമ്മളുടെ നായകൻ, വീടെന്ന സ്വപ്നത്തിലെ യഥാർത്ഥ നായകൻ പവൻ നമുക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ നമുക്ക് എഡ്യൂക്കേറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. പവൻ നമസ്കാരം. നമസ്കാരം. ഇപ്പം നമ്മളുടെ ഗീതാ മാഡത്തിൻ്റെ വീടിൻ്റെ പൊസിഷൻ എന്താണ് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫൗണ്ടേഷൻ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കുഴിയെടുക്കുകയും അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്തു. അപ്പോൾ ഇപ്പം അത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇവിടെ ഇപ്പോൾ ഈ കമ്പി കെട്ടി വെച്ചിരിക്കുന്നത്, എഴുന്നേപ്പിച്ച് നിർത്തിയിരിക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ ഇനി ഇത് വാർത്ത് നമ്മുടെ ഫൗണ്ടേഷൻ ലെവൽ കഴിയുന്നത് വരെ ഈ ചരട് കെട്ടിയിരിക്കുന്നതൊക്കെ ലെവലും പൊസിഷനും ഒക്കെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതെ. അപ്പോൾ ഓരോ ഫുട്ടിങ്ങും എവിടെ വരുന്നു, ഏത് ഓരോ കോളവും എവിടെ വരുന്നു എന്നുള്ളതാണ്. ഞാൻ അതിനു മുന്നേ ഇബാദിനോട് അങ്ങോട്ട് ചോദിക്കും, അറിയാമെങ്കിൽ പറയാം കേട്ടോ. പറഞ്ഞോ. അതായത് ഇന്ന് ഒത്തിരി പേരുടെ മനസ്സിലുള്ളൊരു സംശയമാണ്, എന്താണ് കരിങ്കല്ല് വെച്ച് ചെയ്താൽ പോരെ? ഞാൻ ചോദിക്കാൻ വേണ്ടി വന്ന ചോദ്യത്തിന് ഇങ്ങനെ ഉത്തരം പറയാം. നമ്മൾ ഈ കരിങ്കല്ല് മതിയോ, കോൺക്രീറ്റ് വേണോ, അതോ മറ്റേതെങ്കിലും മെത്തേഡ് വേണോ എന്നുള്ളതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കണം എന്നുള്ളത് ആദ്യം പറയാം. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു വീട് എന്ന് പറയുന്നതിൻ്റെ ബേസിക് പർപ്പസ് എന്ന് പറഞ്ഞാൽ നമുക്ക് താമസിക്കാനുള്ളതാണ്. പക്ഷേ ആ ഒരു വീടിൻ്റെ സ്ട്രക്ചറിൻ്റെ ബേസിക് പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ വരുന്നതായിട്ടുള്ള എല്ലാ ലോഡുകളും ഭൂമിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാന്നുള്ളതാണ്. അതെ. നമ്മളിപ്പോൾ നടന്നു വരുമ്പോൾ നമ്മുടെ ലോഡ്, എൻ്റെ വെയിറ്റ് നേരെ ഭൂമിയിലേക്കാണ് പോകുന്നത്, ഈ ബാദിൻ്റെ വെയിറ്റും ഭൂമിയിലേക്കാണ് പോകുന്നത്. ഈ ഇവിടെ കാണുന്ന എല്ലാ സാധനത്തിൻ്റെയും വെയിറ്റ് എന്ന് പറയുന്നത് മദർ എർത്തിലോട്ടാണ് പോകുന്നത്. ഇവിടെ നിൽക്കുന്ന സ്റ്റേഷനറി ആയിട്ടുള്ള ബിൽഡിങ്സിൻ്റെയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഒരു വീടിൻ്റെ 1ാം നിലയിലോ 2ാം നിലയിലോ 3ാം നിലയിലോ ഒക്കെ ഉള്ള ഭാരം എങ്ങനെയൊക്കെയോ ഗ്രൗണ്ടിലേക്ക് വരുവാണ്. ഗ്രൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റാണ്ടിരിക്കുമ്പോഴാണ് എന്തെങ്കിലും ക്രാക്കുകളായിട്ടോ പൊളിഞ്ഞു വീഴുന്നു അങ്ങനെയുള്ള ഇതിലേക്ക് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്? നമ്മൾ നടക്കുന്ന സ്ലാബിൽ നിന്ന് ആ ഭാരം ബീമിലേക്ക് വരും, ബീമിൽ നിന്ന് അത് കോളത്തിലേക്ക് വരും, അല്ലെങ്കിൽ ഭിത്തിയിലേക്ക് വരും, അവിടെ നിന്ന് നേരെ താഴെ ഫൗണ്ടേഷനിലേക്ക് വരും. അപ്പോൾ ഇതിന് ആ ബീമിന് എത്ര ഡെപ്ത് വരണം, അതിലെത്ര കമ്പി ഉണ്ടാവണം, സ്ലാബിന് എത്ര ഡെപ്ത് വരണം, എത്ര കമ്പി ഉണ്ടാവണം, കോളത്തിന് എത്ര വരണം, ഭിത്തിയുടെ തിക്നെസ് എത്രയായിരിക്കണം, ഇതെല്ലാം ഒരു സയൻറ്റിഫിക് സ്റ്റഡിയുടെ ബേസിസിലാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരുന്ന ഭാരം ഫൗണ്ടേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഫൗണ്ടേഷന് എത്ര തിക്നെസ് ഉണ്ടാവണം, എന്തായിരിക്കണം എന്നുള്ളതൊക്കെ ഒരു വിദഗ്ധരാണ് പറയുന്നത്. അതെ. അപ്പോൾ കല്ല് വെച്ച് കെട്ടിയാൽ മതിയോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഇറ്റ് ഡിപ്പെൻസ് എന്നുള്ളതാണ്. ചില സാഹചര്യത്തിൽ അത് മതി എന്ന് പറഞ്ഞാൽ നല്ല ഉറപ്പുള്ള മണ്ണാണ്, അതിൻ്റെ മേളിൽ നമുക്ക് അധികം ഭാരമൊന്നും വീടിന് വരുന്നില്ല, ഒരു ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന സാഹചര്യത്തിൽ ശരിക്കും കല്ല് വെച്ച് കെട്ടിയാൽ മതി. നമ്മൾ തന്നെയാണെങ്കിലും കല്ല് വെച്ച് കെട്ടുന്ന ഇതുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യുമ്പോഴും ആ മണ്ണ് പൂർണ്ണമായും ടെക്നിക്കലായിട്ട് അത് പഠിച്ചതിന് ശേഷവും വീട്ടിൽ വരുന്ന ലോഡ് എന്താണെന്നുള്ള അവലോകനം ചെയ്തതിന് ശേഷം മാത്രമാണ് കല്ല് മതിയോ എന്നുള്ളത് വെക്കുന്നത്. അത് ഒരു എന്താ പറയുക, അതൊരു ഗട്ട് ഫീലിംഗ് അല്ല, പ്രോപ്പർ സ്റ്റഡിയുടെ ഔട്ട്കം ആണ് എന്ത് ഫൗണ്ടേഷൻ മെത്തേഡ് വേണമെന്ന് നമ്മൾ നിർണ്ണയിക്കുന്നത്. അത് സോയിൽ ടെസ്റ്റിലൂടെ പറ്റുള്ളൂ. സോയിൽ ടെസ്റ്റ് മാത്രമല്ല, മെത്തേഡ്സ് പലതും ഉണ്ട്. ഇപ്പം നമ്മൾ ഈ സൈറ്റിൽ നമ്മൾ പൂർണ്ണമായിട്ട് സോയിൽ ടെസ്റ്റ് ചെയ്തിട്ടില്ല. സോയിൽ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡെപ്ത് അടിയിലേക്ക് പോയി ഒരു ബോർ ഹോൾ എടുത്ത് അതിൻ്റെ മണ്ണ് ഫുള്ളും പഠിക്കുക എന്നുള്ളതുണ്ട്. ഇതിപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള ബിൽഡിങ്സിൽ ചെയ്തിരിക്കുന്ന ഫൗണ്ടേഷൻ മെത്തേഡ്സും അതോടൊപ്പം തന്നെ ഒരു കുഴി എടുത്ത് കഴിയുമ്പോൾ ഇവിടുത്തെ സോയിൽ പഠിക്കുകയൊക്കെ ചെയ്യും. സാധാരണ ഒരു ചെറിയൊരു വീടൊക്കെ ആകുമ്പോൾ നമുക്ക് അത്രയും മതി. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ വീടുകൾക്കും സോയിൽ ടെസ്റ്റ് ചെയ്തിരിക്കണം നിർബന്ധമായിട്ടും. എൻ്റെ പിന്നെ 100% സോയിൽ ടെസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ചില സാഹചര്യങ്ങൾ ഇത് പറ്റാറില്ല എന്ന് മാത്രം. അപ്പോൾ എനിവേ പറഞ്ഞു വന്ന സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബേസിസിലാണ് നമ്മൾ നിർണ്ണയിക്കുന്നത് ഏത് ഫൗണ്ടേഷൻ മെത്തേഡ് വേണമെന്ന്. നമ്മളിപ്പോൾ കുറച്ചുകൂടെയും ചെളിയൊക്കെ ഉള്ള ഒരു ഭാഗമാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ പൈലിങ്ങിലേക്ക് പോകേണ്ടി വരും. ഒരു വീടിനാണെങ്കിൽ പോലും ചിലപ്പോൾ പൈലിംഗ് വേണ്ടി വരുന്ന സിറ്റുവേഷൻ വരും. ചിലയിടത്ത് ഇതൊന്നും വേണ്ട, കുറച്ച് കരിങ്കല്ല് മാത്രം പെറുക്കി വെച്ച് കഴിഞ്ഞാൽ ഫൗണ്ടേഷൻ്റെ പർപ്പസ് അവിടെ മീറ്റ് ചെയ്യും. നമ്മുടെ ഗീതാ നായർ മാഡത്തിൻ്റെ വീട്ടിൽ നമുക്കിപ്പോൾ ഉള്ള ഐസൊലേറ്റഡ് ഫുട്ടിംഗ് എന്ന് പറയുന്ന ഒരു മെത്തേഡാണ്. അതായത് ഓരോ കോളവും അല്ലെങ്കിൽ ഭിത്തിയിലേക്ക് വരുന്ന ഭാരം ഫുട്ടിങ്സ് വഴി ആണ് ഭൂമിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ ഫുട്ടിങ്സിൻ്റെ സൈസ്
2 മീറ്റർ ബൈ 2 മീറ്റർ എന്ന് പറയുന്ന സൈസ് ഉണ്ട്. അതായത് ഈ കോളത്തിനിടയിലുള്ള 2 മീറ്റർ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? യെസ്. അത് ഈ എനിക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഈ ബീമും ആ ബീമും തമ്മിലുള്ള ഡിസ്റ്റൻസ് 2 മീറ്റർ ആണെന്ന് അർത്ഥം. ഈ ബീമല്ല, ഈ എഴുന്നേറ്റ് നിൽക്കുന്ന സാധനത്തിന് പറയുന്നത് കോളം എന്നാണ്. കോളം, അതാണ് ടെക്നിക്കൽ പേര്. പില്ലർ അല്ലെങ്കിൽ കോളം. കോളം എന്നാണ് സിവിൽ എഞ്ചിനീയേഴ്സ് യൂസ് ചെയ്യുന്ന ലാംഗ്വേജ്. ഈ കോളംസ് തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് ഒരു ബീം ഉണ്ടാവും. ഓക്കെ. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബീം ഉണ്ടാവും, ഇവിടുന്ന് അങ്ങനെ ഒരു ബീം ഉണ്ടാവും, ഇവിടുന്ന് ഒരു ബീം ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ എല്ലായിടത്തും ബീമുകൾ ഉണ്ടാവും. ആ ബീം ഫൗണ്ടേഷൻ ലെവലിൽ വരുന്ന ബീമിനെ നമ്മളിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വിളിക്കുന്നത് പ്ലിന്ത് ബീം എന്നാണ്. പ്ലിന്ത് ബീം. അപ്പൊ പ്ലിന്ത് ബീമിന്റെ വാർക്ക കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞ ഫൗണ്ടേഷൻ തീർന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ. അപ്പോൾ പ്ലിന്ത് ബീം ലെവല് ഇപ്പൊ ഈ കെട്ടിയിരിക്കുന്ന ചരടൊക്കെ ലെവല് മാർക്ക് ചെയ്തിട്ടാണ് കെട്ടിയിരിക്കുന്നത്. ഓക്കെ. അവിടെ നിന്ന് ഒരു വാട്ടർ ലെവൽ പിടിച്ച് ആ ലെവൽ ട്രാൻസ്ഫർ ചെയ്തിട്ടാണ് ബീമിന്റെ ടോപ്പ് ലെവൽ എന്താണെന്ന് നിർണ്ണയിച്ചതിന് ശേഷമാണ് ഈ കമ്പിയുടെ ഹൈറ്റ് പോലും നിർണ്ണയിച്ചിരിക്കുന്നത്. ഓക്കെ. സാധാരണയല്ലോ ഈ കമ്പി ഇരിക്കുന്നത് കോൺക്രീറ്റിന് മേലല്ലേ പവൻ ഇരിക്കുന്നത്? യെസ്. അല്ലേ? അപ്പൊ നിങ്ങളൊന്ന് ഇറങ്ങണോ? ഇറങ്ങ്. ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി തന്നെയാണ്. ഓ ചാടി മാൻ. ഇതിനടിയിൽ ഒരു കോൺക്രീറ്റ് ഉണ്ടല്ലേ? അത് PCC എന്നാ പറയുന്നത്. PCC അല്ലേ? അത് എത്ര അടി വരെ പോവും? അതായത് ഈ ബിൽഡിങ്ങിന് നമ്മുടെ ഇപ്പോഴത്തെ ഗ്രൗണ്ട് ലെവൽ ഉണ്ടല്ലോ, ഗ്രൗണ്ട് ലെവലിൽ നിന്ന് 5 അടി താഴെയാണ് PCCയുടെ ലെവല് സ്ട്രക്ചറൽ എഞ്ചിനീയർ പറഞ്ഞു തന്നിരിക്കണേ. ഓക്കെ. അപ്പൊ ഇവിടെ നമുക്ക് ഇപ്പൊ അതിന് നോക്കിയാൽ മനസ്സിലാവുമെന്ന് അറിയില്ല, ഏകദേശം ഇപ്പൊ 5 അടിയാണ് നമ്മൾ താഴ്ത്തിയിരിക്കുന്നത് ഭൂമി. 5 അടിയോളം നമ്മൾ താഴ്ത്തി. ഈ PCCയുടെ ലെവൽ എന്ന് പറയുന്നത് 5 ഫീറ്റ് ഫ്രം ഗ്രൗണ്ട് ലെവലാണ്. 5 അടി ഗ്രൗണ്ട് ലെവലിൽ നിന്ന് 5 അടി വരെ. യെസ്, അതാണ് വെച്ചിരിക്കുന്നത്. ഫൗണ്ടേഷന്റെ ഡെപ്ത് അങ്ങനെയാണ് നിർണ്ണയിച്ചിരിക്കുന്നത്. PCCയുടെ പർപ്പസ് എന്ന് പറഞ്ഞ ഒരു ലെവലിംഗ് കോഴ്സ് മാത്രമാണ്. ലെവൽ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ കോൺക്രീറ്റ് ഇടുമ്പോൾ നമുക്ക് ചെളിയുടെയോ അല്ലെങ്കിൽ ഭൂമിയുടെ ഘടന വെച്ച് കോൺക്രീറ്റിന്റെ ക്വാണ്ടിറ്റി മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവനെ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് PCC ചെയ്തിരിക്കുന്നത്. PCCയുടെ മേളിലോട്ട് മാറ്റ് വെച്ച്, മാറ്റ് എന്നാണ് ഇതിന് പറയുന്നത്, ഇത് കെട്ടിയിരിക്കുന്നത് കണ്ടില്ലേ, ഈ ഒരു മാറ്റ് വെച്ച് മാറ്റിന്റെ പൊസിഷൻ കറക്റ്റായിട്ട് ഈ നൂലുകളുടെ സഹായത്തോടെ നിർണ്ണയിച്ച് കൃത്യം സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്തിട്ടാണ് ഇതിവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ടാവുക. ഇനി ഈ അടിയിൽ വെറും കോൺക്രീറ്റ് മാത്രമേ ഇട്ടുള്ളൂ? അത്രേ ഉള്ളൂ. എത്ര? 10 സെന്റിമീറ്റർ? 10 സെന്റിമീറ്റർ ആണല്ലേ? അത്രേ ഉള്ളൂ. മേളിലാണ് ഇടുന്നത്? എന്തോ ഇതിന്റെ മേളിൽ ഇത് കോളം വർക്ക് ചെയ്യണം? യെസ്. ഇതിന്റെ മേളിലോട്ട് ഇനി നമ്മൾ കോൺക്രീറ്റ് ഇടും. M25 അല്ലെങ്കിൽ M20 എത്രയാണോ അതിന്റെ റേഷ്യോ അനുസരിച്ചുള്ള കോൺക്രീറ്റ് നമ്മൾ ഇവിടെ ഇടും. യെസ്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം നമ്മളുടെ ഒരു ഏറ്റവും കൺഫ്യൂഷൻ, എന്തിന് കരിങ്കല്ല് കെട്ടണോ അതോ ഇതേപോലെ കോളം വാർക്കണോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മണ്ണിന്റെ ഘടനയെ ബേസ് ചെയ്താണ് നമ്മൾ. മണ്ണിന്റെ ഘടനയും ബിൽഡിങ്ങിന്റെ ലോഡും അനുസരിച്ചായിരിക്കും വരുന്നത്. അപ്പോൾ ആ പഠനം നടത്തിയതിന് ശേഷം ഒരു വിദഗ്ധനാണ് തീരുമാനിക്കേണ്ടത് കല്ലാണോ കോളമാണോ ഭിത്തി വെച്ചിട്ടാണോ. ഇപ്പോൾ ചില വീടുകളിലൊക്കെ ഇപ്പോൾ ഹാളിന് ഭയങ്കര വലിപ്പമുള്ള വീടുകളുണ്ടാവും. അങ്ങനെ ഒരു വരുന്ന വീടുകളിൽ ഭിത്തിയിൽ മാത്രം ചിലപ്പോൾ നിന്നുകൊള്ളണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ ഒരു കോളവും ബീമും ഒക്കെ വരും. അപ്പോൾ ആ കോളവും ബീമും എത്ര സൈസിൽ വരണം, അവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രയാണെന്നൊക്കെ നിർണ്ണയിക്കുന്ന ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറാണ്. അപ്പം അതിലാണ് ഇതിൻ്റെ സംഭവം ഇരിക്കുന്നത്. ഇനി ഇത് ചെയ്യുന്നതിൻ്റെ ഒക്കെ മെച്ചമുണ്ടോ? വെറുതെ കല്ല് വെച്ച് കെട്ടിയിട്ട് ചെയ്താൽ പോരെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഉത്തരം പറയാനാണെങ്കിൽ 2 രീതികളിൽ നമുക്കിതിനെ മനസ്സിലാക്കാം. ഒന്ന് ഒരു കറക്റ്റ് മെത്തേഡും ഉണ്ട്, ഒന്ന് ഒരു കൈത്തൂക്ക് മെത്തേഡും ഉണ്ട്. ഓക്കെ. അപ്പം ഇപ്പം ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു എക്സാമ്പിൾ, കുറച്ച് കൊല്ലങ്ങൾക്ക് മുന്നേ നേപ്പാളിലൊരു എർത്ത് ക്വേക്ക് വന്നു. ഈ എർത്ത് അല്ല ഇപ്പം ഇനി കയറണ്ട. ഈ എർത്ത് ക്വേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അല്ലെന്താ അറിയോ, നിങ്ങളെ കുഴിയിൽ നിർത്തിയാൽ നിങ്ങളുടെ ഇപ്പൊ ഒരുപാട് അത്യാവശ്യം ആൾക്കാർ ആരാധകരൊക്കെ ഉണ്ടല്ലോ, അവരെന്നെ ചീത്ത പറയും. അപ്പോൾ ഈ എർത്ത് ക്വേക്ക് വന്നപ്പോൾ നേപ്പാളിൽ 50,000 പേരിലേറെ മരിച്ചു. എന്ന് വെച്ചാൽ ഒരു 6 റിച്ചർ സ്കെയിലിൽ വന്ന ഒരു എർത്ത് ക്വേക്കാണ്. ന്യൂസിലൻഡിൽ 6 റിച്ചർ സ്കെയിലുള്ളൊരു വന്നപ്പോൾ ഒരേ ഒരാളെ മരിച്ചുള്ളൂ. അയാൾ അതും പേടി കാരണം ഹാർട്ട് അറ്റാക്ക് വന്നാണ് മരണപ്പെട്ടത്. അപ്പം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ, നേപ്പാളിൽ ഒരു എർത്ത് ക്വേക്ക് വന്നപ്പോഴേക്കും എല്ലാ ബിൽഡിങ്സും പൊളിഞ്ഞ് ആൾക്കാരുടെ മേത്തേക്ക് വീണ് അത് ഒത്തിരി മരണങ്ങളിലേക്ക് അത് നയിച്ചു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഡിസൈൻ ചെയ്യുന്ന ഒരു സംഭവത്തിന് സയൻസ് ബാക്കിംഗ് ഉണ്ട്. സയൻസ് പറയും ഇത്രയും എർത്ത് ക്വേക്ക് വന്നാലും ഇത്രയും വിൻഡ് ലോഡ് വന്നാലും ഇത്രയും ഫ്ലഡ് വന്നാലും ഈ ബിൽഡിംഗ് നിലനിൽക്കും എന്ന് പറയും. ഇന്ന് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ചെയ്യേണ്ട ഒരു കറക്റ്റ് മെത്തേഡും ഉണ്ട്, ഒരു കൈത്തൂക്ക് മെത്തേഡും ഉണ്ട്. കൈത്തൂക്ക് വെച്ച് ചെയ്യാനാണെങ്കിൽ ഒരാൾ വന്ന് ഭൂമിയിൽ ഒന്ന് ചവിട്ടി നോക്കിയിട്ട്
അല്ലെങ്കിൽ തൊട്ടടുത്ത വീടുകളൊക്കെ നോക്കിയിട്ട് വെറുതെ ജസ്റ്റ് പറയാം നമുക്ക് ഇവിടെ കല്ല് മതി, അവിടെ കല്ലേ ഉപയോഗിച്ചിട്ടുള്ളൂ. പക്ഷെ അത് കെട്ടി വന്ന് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അതിൽ ക്രാക്കുകൾ വരാം, ചിലപ്പോൾ ഒരു ചെറിയ ഫ്ലഡ് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ വേണ്ട ഞാനിവിടെ നിന്നോളാം അങ്ങനെ വരാം. പക്ഷെ ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് കറക്റ്റ് മെത്തേഡ് ചെയ്യുന്ന, ഇനി കറക്റ്റ് മെത്തേഡ് ചെയ്യുന്ന വഴി കോസ്റ്റ് കൂടുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നിർബന്ധമില്ല. ചിലപ്പോൾ കോസ്റ്റ് ഭയങ്കരമായി സേവിങ്ങും സംഭവിക്കാം, ചിലപ്പോൾ കോസ്റ്റ് കൂടിയേക്കാം. പക്ഷെ എന്താണെങ്കിലും ആക്യുറേറ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു എഞ്ചിനീയറിൻ്റെ ജോലി. ഓക്കെ കറക്റ്റ് സ്റ്റാൻഡേർഡ് പ്രാക്ടീസ് അനുസരിച്ച് ചെയ്യുക എന്നുള്ളത്. അതാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ വീട്ടിലും നമ്മൾ ചെയ്യുന്നത്. അതാണ് കൃത്യമായി എത്ര കമ്പി വരണം എന്നുള്ളൊരു സ്ട്രക്ചറൽ എഞ്ചിനീയർ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്, എത്ര ഡെപ്ത് കുഴിയെടുക്കണം എന്നുള്ളത് ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബേസിസിലാണ് നമ്മളിപ്പോൾ ഈ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിപ്പോൾ ഒരു 2 ആഴ്ചയ്ക്കുള്ളിൽ നമ്മൾ പ്ലിന്ത് ബീം ലെവൽ വരെ ഇതിൽ എത്തുകയും ചെയ്യും. ആണല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തത് എപ്പിസോഡ് പ്ലിന്ത് ലെവൽ എന്തായെന്നുള്ള കാര്യം, പ്ലിന്ത് കോൺക്രീറ്റിന്റെ സമയത്ത് വരാം. അപ്പോൾ നമുക്ക് കോൺക്രീറ്റിന്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് അന്നേരം നോക്കാം. ഓക്കെ, താങ്ക്സ് കേട്ടോ. ഓക്കെ സർ, താങ്ക് യു. ബൈ. താങ്ക് യു. ബൈ.